നമസ്കാരം. സിസിടിവി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് 12 പേർക്ക് കൂടി രോഗബാധ സ്ഥിരീകരിച്ചു. ഇതോടെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 52 ആയി. രോഗം സ്ഥിരീകരിച്ചവരെല്ലാം വിദേശത്തു നിന്ന് വന്നവരെന്നും സർക്കാർ നിർദ്ദേശങ്ങൾ മാനിച്ചില്ലെങ്കിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി. കോവിഡ് 19 പടരുന്ന പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണങ്ങൾ. കർണാടകയും തമിഴ്നാടുമായുള്ള അതിർത്തികൾ അടച്ചു. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ജനതാ കർഫ്യൂവിൽ ഞായറാഴ്ച രാജ്യം നിശ്ചലമാകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തരെ പ്രവേശിപ്പിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയതോടെ ശനിയാഴ്ച മുതൽ ക്ഷേത്ര പരിസരം വിജനം. 4 നടകളിലെയും കടകളും അടച്ചിട്ടു. ക്ഷേത്രത്തിൽ 23 നടക്കാനിരുന്ന മേൽശാന്തി തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. പരൂർ പടവിൽ വെള്ളമില്ല. വേനൽമഴ പ്രതീക്ഷിച്ച് 900 ഏക്കർ പാടശേഖരത്തിൽ കൃഷി ഇറക്കിയ കർഷകർ ആശങ്കയിൽ. വിശദമായ വാർത്തയിലേക്ക്. അതീവ ജാഗ്രതയിൽ കേരളം. സംസ്ഥാനത്ത് കൊറോണ ബാധിതരുടെ എണ്ണം 52 ആയി വർദ്ധിച്ചു. 6 പേർ കാസർഗോഡും 3 പേർ കണ്ണൂരും 3 പേർ കൊച്ചിയിലുമായി ശനിയാഴ്ച 12 പേർക്ക് കൊറോണ സ്ഥിരീകരിച്ചു. സംസ്ഥാനത്തിന്റെ സ്ഥിതി അതീവ ഗുരുതരമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് ബാധ ഒഴിവാക്കുന്നതിനുള്ള തീവ്രശ്രമത്തിലാണ് കേരളമെന്നും ജാതിമത വ്യത്യാസമില്ലാതെ മനുഷ്യരായി പോരാടണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചവരെല്ലാം ഗൾഫിൽ നിന്നും വന്നവരാണ്. ആകെ 53,013 പേരാണ് നിരീക്ഷണത്തിലുള്ളത്. ഇവരിൽ 52,755 പേർ വീടുകളിലാണ്. 228 പേർ ആശുപത്രികളിലാണ്. ശനിയാഴ്ച മാത്രം 70 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3,716 സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. 2,566 എണ്ണം രോഗബാധയില്ലെന്ന് സ്ഥിരീകരിച്ചു. കോവിഡ് 19 പടരുന്ന പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണങ്ങളുമായി സംസ്ഥാനം. കൊറോണ വൈറസ് മുൻകരുതലിന്റെ ഭാഗമായി കേരളവും തമിഴ്നാടും അയൽ സംസ്ഥാനങ്ങളിലേക്കുള്ള അതിർത്തികൾ അടച്ചു. കേരളം പൂർണ്ണമായി തന്നെ കർണാടകയുമായുള്ള അതിർത്തികൾ അടച്ചു. അതേസമയം കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ അതിർത്തികളെല്ലാം തമിഴ്നാട് ഭരണകൂടം അടച്ചു. വയനാട് ജില്ലയിൽ നിന്നുള്ള KSRTCയുടെ എല്ലാ ദീർഘദൂര സർവീസുകളും നിർത്തലാക്കി. അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ കർശന പരിശോധന സജ്ജമാക്കിയിട്ടുണ്ട്. കർണാടകയുമായും തമിഴ്നാടുമായും അതിർത്തി പങ്കിടുന്ന വയനാട്ടിലൂടെ അവശ്യ സർവീസുകൾ മാത്രമാണ് കടത്തിവിടുന്നത്. കൊറോണ വൈറസ് മുൻകരുതലിന്റെ ഭാഗമായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ജനതാ കർഫ്യൂവിൽ ഞായറാഴ്ച രാജ്യം നിശ്ചലമാകും. ഞായറാഴ്ചത്തെ 3,700 ട്രെയിൻ സർവീസുകൾ ഇതിന്റെ ഭാഗമായി റദ്ദാക്കി. രാജ്യത്തെ മറ്റു സ്ഥാപനങ്ങൾ നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. 2,400 പാസഞ്ചർ ട്രെയിനുകളും 1,300 എക്സ്പ്രസ് ട്രെയിനുകളുമാണ് റെയിൽവേ റദ്ദാക്കിയത്. ശനിയാഴ്ച അർദ്ധരാത്രി മുതൽ ഞായറാഴ്ച രാത്രി 10 വരെ പുറപ്പെടേണ്ട പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിനുകളൊന്നും സർവീസ് നടത്തില്ല. അതേസമയം നേരത്തെ യാത്രയാരംഭിച്ച ദീർഘദൂര വണ്ടികളുടെ സർവീസ് തടസ്സപ്പെടില്ല. കൊച്ചി മെട്രോയും ഞായറാഴ്ച സർവീസ് നടത്തില്ല. സംസ്ഥാനത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ബേക്കറികൾ എന്നിവ അടച്ചിടുമെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും അറിയിച്ചു. രാവിലെ 7 മുതൽ രാത്രി 9 വരെ പെട്രോൾ പമ്പുകൾ പ്രവർത്തിക്കില്ലെന്ന് കേരള സ്റ്റേറ്റ് പെട്രോളിയം ട്രേഡേഴ്സ് അസോസിയേഷനും വ്യക്തമാക്കിയിട്ടുണ്ട്. ജനതാ കർഫ്യൂവിന്റെ ഭാഗമായി ഞായറാഴ്ച കുന്നംകുളം മേഖലയിലെ ഭക്ഷണശാലകൾ അടച്ചിടുമെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ അറിയിച്ചു. ഹോം ക്വാറന്റൈനിൽ ഉള്ളവർ കാലാവധി തീരുന്നതുവരെ വീടുകളിൽ ഐസൊലേഷൻ പ്രോട്ടോകോൾ പ്രകാരം തങ്ങുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനും രോഗവ്യാപനം തടയുന്നതിനും റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിക്കണമെന്ന് കളക്ടർ എസ് ഷാനവാസ് നിർദ്ദേശിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വാർഡുകളും പ്രത്യേകം ചുമതലപ്പെടുത്തിയ മെമ്പർമാർ, കൌൺസിലർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ്, ആശാവർക്കർ, പാലിയേറ്റീവ് വളണ്ടിയർ എന്നിവർ അടങ്ങുന്ന സംഘമാണ് രൂപീകരിക്കേണ്ടത്. ഇതോടനുബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അംഗങ്ങളുടെ പേരുവിവരങ്ങൾ ഉൾപ്പെടുത്തി വാർഡ് തലത്തിലുള്ള കമ്മിറ്റിയുടെ വിവരങ്ങൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാര പരിധിയിൽ പ്രസിദ്ധപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിമാർ അടിയന്തിരമായി സ്വീകരിക്കണം. ഹോം ക്വാറന്റൈനിൽ ഉള്ളവർക്ക് പ്രൈമറി കോൺടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ വീടുകളിൽ നിരീക്ഷണം നടത്തേണ്ട ടീമിൽ നിർബന്ധമായും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉൾപ്പെടുത്തണം. RRTകൾ ജില്ലാ മെഡിക്കൽ ഓഫീസർ മുമ്പാകെ വ്യക്തമായ റിപ്പോർട്ട് കൃത്യമായി സമർപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ മെഡിക്കൽ ഓഫീസറുടെയും മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖലകളിൽ ഹെൽത്ത് ഓഫീസറുടെയും ചുമതലയാണെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കോവിഡ് 19 ബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്നും എത്തുന്നവരുടെയും അവരുമായി അടുത്തിടപഴകുന്നവരുടെയും
പദ്ധതിയും പട്ടിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കേണ്ടതാണെന്നും അവർക്ക് ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള ഹോം ക്വാറന്റൈൻ സംബന്ധിച്ച വിവരങ്ങൾ നൽകുകയും ഇവ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും വേണം. കാലാവധി മുഴുവൻ ഇവരെ വീട്ടിൽ തന്നെ തങ്ങാൻ പ്രേരിപ്പിക്കുന്നതിനും കുടുംബ സാമൂഹ്യ പിന്തുണ നൽകുന്നതിനും പഞ്ചായത്ത് വാർഡ് തലത്തിൽ സന്നദ്ധ പ്രവർത്തകർ സന്നദ്ധ സംഘടനകളെ വിന്യസിപ്പിക്കണമെന്നും ജില്ലാ കളക്ടർ എസ് ഷാനവാസ് ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, സിസിടിവി. കോവിഡ് 19 രോഗവ്യാപനം തടയുന്നതിനായി 50 പരം ആളുകൾ ഒന്നിച്ചുകൂടുന്ന ആഘോഷങ്ങളും ഉത്സവങ്ങളും ചടങ്ങുകളും മാറ്റിവെക്കാൻ കളക്ടർ എസ് ഷാനവാസ് ഉത്തരവിറക്കി. വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ മാറ്റിവെച്ചവർക്ക് ഹാൾ ഉടമസ്ഥർ അഡ്വാൻസ് തുക പൂർണ്ണമായി തിരികെ നൽകുകയോ മറ്റൊരു തീയതിയിലേക്ക് ചടങ്ങുകൾ മാറ്റിവെക്കാൻ അനുവദിക്കുകയോ വേണമെന്നും നിർദ്ദേശിച്ചു. ഇത് ലംഘിക്കുന്ന ഓഡിറ്റോറിയം ഉടമസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. സർക്കാർ ഓഫീസുകളിൽ സന്ദർശക നിയന്ത്രണം പാലിക്കണം. ജീവനക്കാർക്ക് ആരോഗ്യ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഹാൻഡ് വാഷ്, സാനിറ്റൈസർ ലഭ്യത ഉറപ്പുവരുത്തണം. ജീവനക്കാരും പൊതുജനങ്ങളും പതിവായി സ്പർശിക്കാൻ ഇടയുള്ള സ്ഥലങ്ങൾ കൃത്യമായ ഇടവേളകളിൽ അണുവിമുക്തമാക്കണം. അത്യാവശ്യമല്ലാത്ത ഔദ്യോഗിക യാത്രകളും അടിയന്തരമല്ലാത്ത യോഗങ്ങളും ഒഴിവാക്കേണ്ടതാണെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കോവിഡ് 19 പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തരെ പ്രവേശിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതോടെ ശനിയാഴ്ച മുതൽ ക്ഷേത്ര പരിസരം വിജനമായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനായി ഈ മാസം 31 വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്കേ ഗോപുരവാതിലും പടിഞ്ഞാറേ ഗോപുരവാതിലും മാത്രമാണ് തുറന്നിട്ടുള്ളത്. ഭക്തർ ക്ഷേത്രത്തിൽ പ്രവേശിക്കാതിരിക്കാൻ പോലീസും ദേവസ്വം ജീവനക്കാരും കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തനിച്ചു വരുന്ന അപൂർവം ഭക്തർ ക്ഷേത്രത്തിന് പുറത്തുനിന്ന് തൊഴുത് മടങ്ങുന്നുണ്ട്. ക്ഷേത്രത്തിൽ പതിവ് പൂജകളും മറ്റ് ചടങ്ങുകളും മാറ്റമില്ലാതെ നടക്കുന്നുണ്ട്. വിവാഹം, ചോറു, കൃഷ്ണനാട്ടം, വാഹനപൂജ, ഉദയാസ്തമന പൂജ, ചുറ്റുവിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്താനാകില്ല. നേരത്തെ ബുക്ക് ചെയ്ത ഉദയാസ്തമന പൂജയടക്കമുള്ള വഴിപാടുകാർക്ക് പിന്നീട് ഇവ നടത്താവുന്നതാണെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ 23 നടക്കാനിരുന്ന മേൽശാന്തി തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം ക്ഷേത്ര ദർശനത്തിന് നിരോധനം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ മേൽശാന്തി നറുക്കെടുപ്പ് നടത്തുന്നതിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. 56 പേരെയാണ് മേൽശാന്തി നിയമനത്തിന് കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചിരുന്നത്. ദേവസ്വം ഭരണസമിതി അംഗങ്ങളുടെയും ക്ഷേത്രം ജീവനക്കാരുടെയും സാന്നിധ്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. കോവിഡ് 19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂട്ടം കൂടുന്നത് നിരോധനം ഏർപ്പെടുത്തിയ സാഹചര്യം കണക്കിലെടുത്ത് മേൽശാന്തി തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് ഗുരുവായൂർ പ്രതികരണവേദി ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് തന്ത്രിയുടെ സമ്മതപ്രകാരം മേൽശാന്തി തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചത്. ഈ മാസം 31 വരെയാണ് ക്ഷേത്രത്തിൽ ദർശനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനുശേഷം മേൽശാന്തി തെരഞ്ഞെടുപ്പിനുള്ള ദിവസം അറിയിക്കുമെന്ന് ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് കെ ബി മോഹൻദാസ്, അഡ്മിനിസ്ട്രേറ്റർ എസ് വി ശിശിർ എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അതുവരെ നിലവിലെ മേൽശാന്തി തുടരും. ഏപ്രിൽ 1 മുതൽ 6 മാസത്തേക്കുള്ള മേൽശാന്തിയെയാണ് തെരഞ്ഞെടുക്കാനുള്ളത്. ചുമതല ഏൽക്കുന്നതിന് മുൻപ് 12 ദിവസം ക്ഷേത്രത്തിൽ ഭജനമിരിക്കണം. സിസിടിവി ന്യൂസ്, ഗുരുവായൂർ. കോവിഡ് 19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ വായനശാലകളും മാർച്ച് 21, 22, 23 തീയതികളിൽ അടച്ചിടേണ്ടതാണെന്ന് ജില്ലാ ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി കെ എൻ ഹരി അറിയിച്ചു. വായനശാലകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന റീഡിംഗ് റൂമുകൾ മാർച്ച് 31 വരെ അടച്ചിടണം. ഈ കാലയളവിൽ വായനശാലകൾ ഒരിക്കലും ജനങ്ങളുടെ ഒത്തുചേരൽ കേന്ദ്രങ്ങളായി മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കോവിഡ് 19 പ്രതിരോധ പരസ്യബോർഡുകൾ സ്ഥാപിക്കാനും ബ്രേക്ക് ദി ചെയിൻ ക്യാമ്പയിൻ വിജയിപ്പിക്കാനും വായനശാലകൾ മുൻകൈ എടുക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങളിലും ബോധവൽക്കരണങ്ങളിലും മുഴുവൻ ഗ്രന്ഥശാലാ പ്രവർത്തകരും പങ്കാളികളാകണം. വായനശാലാ പരിധിയിൽ നിരീക്ഷണത്തിലിരിക്കുന്നവർക്ക് ആരോഗ്യവകുപ്പ് വഴി വായനശാലയിലെ പുസ്തകങ്ങൾ എത്തിച്ചുകൊടുക്കാവുന്നതാണ്. മാർച്ച് 22 നടക്കുന്ന ജനതാ കർഫ്യൂവിന്റെ വിജയത്തിനായും ഗ്രന്ഥശാലാ പ്രവർത്തകരുടെ സജീവമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. കൊറോണ വ്യാപനത്തിനെതിരെ പരസ്യ പ്രചരണവുമായി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത്. കുനമുചി പവർഗാർഡ് ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റുമായി സഹകരിച്ചാണ് പഞ്ചായത്ത് പരിധിക്കുള്ളിലെ 18 വാർഡുകളിലും പരസ്യ പ്രചരണം സംഘടിപ്പിച്ചത്. കൊറോണ വൈറസ് വ്യാപനത്തിനെതിരെ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനായാണ് പരസ്യപ്രചരണം സംഘടിപ്പിച്ചത്. ചൂണ്ടൽ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് കരീം നിർവഹിച്ചു. പവർഗാർഡ് ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റ് മാനേജിംഗ് ഡയറക്ടർ കെ സി ജോസ് അധ്യക്ഷനായി. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ ടി എ മുഹമ്മദ് ഷാഫി മുഖ്യാതിഥിയായി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ എ സുജിത് ബോധവൽക്കരണ സന്ദേശം നൽകി. ആക്ട്സ് കെച്ചേരി ബ്രാഞ്ച് മാനേജർ എം കെ ചന്ദ്രൻ, ബേസ് ഗ്രൂപ്പ് മാനേജിംഗ് പാർട്ണർ ബാബു പോൾട്ടി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പരസ്യപ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് കരീം നിർവഹിച്ചു. സിസിടിവി ന്യൂസ്, കേച്ചേരി.
ഗുരുവായൂർ തിരുവെങ്കിട ജലപതി ക്ഷേത്രത്തിൽ COVID-19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രസാദ ഊട്ട് നിർത്തിവെച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ചൊവ്വ ശനി ദിവസങ്ങളിലും മറ്റു വിശേഷ ദിവസങ്ങളിലുമായി നടക്കാറുള്ള പ്രസാദ ഊട്ട് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഉണ്ടാകില്ലെന്ന് ക്ഷേത്രസമിതി ഭാരവാഹികളായ ശശി വാറനാട്ട്, പ്രഭാകരൻ മണ്ണൂർ എന്നിവർ അറിയിച്ചു. കോവിഡ് പ്രതിരോധം ചാലിശ്ശേരി യാക്കോബൈ സുറിയാനി പള്ളിയിൽ ആരാധന നിയന്ത്രണം ഏർപ്പെടുത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കോവിഡ് വൈറസ് നിയന്ത്രണ നിർദ്ദേശപ്രകാരം ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബൈ സുറിയാനി പള്ളിയിൽ ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ആരാധനകളിൽ വിശ്വാസികൾ പങ്കെടുക്കരുതെന്നും വിശ്വാസികൾ വീടുകളിൽ പ്രാർത്ഥനകൾ നടത്തണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 4:30 വികാരിയും ശുശ്രൂഷകരും മാത്രമായാണ് കുർബാന നടത്തപ്പെടുകയെന്നും വികാരി ഫാദർ ജെയിംസ് ഡേവിഡ്, ട്രസ്റ്റി ജിജോ ജേക്കബ്, സെക്രട്ടറി കെ സി വർഗീസ് എന്നിവർ അറിയിച്ചു. സിസിടിവി അറിയിപ്പ്. കൊറോണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സിസിടിവി ഒരുക്കിയ പ്രത്യേക ഡോക്ടർ ലൈവിന്റെ സംപ്രേഷണം ഞായറാഴ്ച രാവിലെ 10 മുതൽ സിസിടിവി ന്യൂസ് ചാനലിൽ കാണാം. COVID-19 സാഹചര്യത്തിൽ കൂട്ടമായുള്ള ഫുട്ബോൾ ക്രിക്കറ്റ് കളികൾ തടഞ്ഞ പോലീസിന്റെ ബോധവൽക്കരണം. നെല്ലുവായ് പാടശേഖരത്തിൽ ഫുട്ബോളും ക്രിക്കറ്റും കളിക്കുന്നത് തടഞ്ഞ പോലീസ് കുട്ടികൾക്കും യുവാക്കൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാൻ പോലീസ് കുട്ടികളോടും യുവാക്കളോടും ആവശ്യപ്പെട്ടു. കൊറോണ വ്യാപനം അപകടകരമായ സ്ഥിതിയിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടത്തിൽ കടുത്ത നിർദ്ദേശങ്ങളുമായി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിഭാഗം. ചൂണ്ടൽ പഞ്ചായത്തിലെ ആരാധനാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾ അടങ്ങുന്ന നോട്ടീസ് നൽകിയിരിക്കുകയാണ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ. ക്ഷേത്രങ്ങൾ, ക്രൈസ്തവ ദേവാലയങ്ങൾ, മുസ്ലിം പള്ളികൾ എന്നിവിടങ്ങളിൽ നേരിട്ടെത്തിയാണ് ഉദ്യോഗസ്ഥർ നോട്ടീസ് കൈമാറിയത്. വിശ്വാസികളെ പങ്കെടുപ്പിക്കാതെ ആരാധനാലയങ്ങളിൽ മതപരമായ ചടങ്ങുകൾ നടത്തണമെന്ന് കാണിച്ചാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരാധനാലയങ്ങളിൽ വിശ്വാസികളെ പങ്കെടുപ്പിച്ചുള്ള ചടങ്ങുകൾ നടന്നിരുന്നു. ആരോഗ്യവിഭാഗം നിർദ്ദേശം നൽകിയെങ്കിലും അനുസരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിനെ തുടർന്ന് പോലീസ് ഇടപെടുന്ന സാഹചര്യവുമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്തിലെ വിവിധ മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ ആരോഗ്യവിഭാഗത്തിലെയും പഞ്ചായത്തിലെയും ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി നോട്ടീസ് നൽകിയത്. ചടങ്ങുകൾ നടക്കുമ്പോൾ ആളുകൾ പങ്കെടുക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും സ്വമേധയാ ശുചിത്വം പാലിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുകയും വേണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി തൂവാനൂരിൽ വിവാഹാഘോഷം നടത്തിയ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ കർശന നിർദ്ദേശങ്ങൾ നൽകുകയും ആളുകൾ കൂടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഒപ്പം വിവാഹസൽക്കാരത്തിന് സജ്ജമാക്കിയ പന്തലുൾപ്പെടെയുള്ളവ പൊളിച്ചു മാറ്റുന്നതിനും വിവാഹസൽക്കാരം വീടിനുള്ളിലേക്ക് മാറ്റുന്നതിനും നിർദ്ദേശിച്ചു. അടുത്ത ദിവസം മുതൽ പരിശോധനകൾ കർശനമാക്കുന്നതിനും നിർദ്ദേശങ്ങൾ പാലിക്കാത്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനുമാണ് ആരോഗ്യവിഭാഗത്തിന്റെയും പഞ്ചായത്തിന്റെയും തീരുമാനം. സിസിടിവി ന്യൂസ്, കേച്ചേരി. കൊറോണ. കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലും ദർശന നിയന്ത്രണം. അടുത്ത ചൊവ്വാഴ്ച മുതൽ ക്ഷേത്രത്തിനകത്തേക്ക് ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കില്ല. മാർച്ച് 24 തിങ്കളാഴ്ച മുതൽ കക്കാട് ക്ഷേത്രത്തിൽ സഹസ്ര കലശം ധ്വജപ്രതിഷ്ഠ ഉത്സവം ചടങ്ങുകൾ ആരംഭിക്കും. ഇത് തന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള ചടങ്ങുകൾ മാത്രമാക്കി മാറ്റി. നിലവിലെ സർക്കാർ നിർദ്ദേശത്തിന്റെയും കൊറോണയ്ക്കെതിരെ എല്ലാ തിരക്കുള്ള ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി സ്വീകരിച്ച നടപടികളുടെയും തുടർച്ചയായാണ് കക്കാട് അമ്പലത്തിലും ക്ഷേത്രത്തിനകത്തേക്ക് ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. സഹസ്ര കലശം പ്രതിഷ്ഠ ചടങ്ങുകളെല്ലാം തന്നെ ക്ഷേത്രത്തിനകത്ത് തന്ത്രിമാരുടെ നേതൃത്വത്തിൽ ചടങ്ങുകൾ മാത്രമാക്കി മാറ്റി അവസാനിപ്പിക്കാനാണ് ക്ഷേത്ര ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും ക്ഷേത്രം പ്രസിഡന്റ് കെ കെ സുബിദാസ്, സെക്രട്ടറി സുനി ഷൈനിപ്പുള്ളി എന്നിവർ അഭ്യർത്ഥിച്ചു. കൊറോണ വൈറസ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ഈ വരുന്ന ചൊവ്വാഴ്ച മുതൽ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കുന്നതല്ല. ഈ ഒരു അറിയിപ്പ് എല്ലാ ഭക്തജനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷേത്ര സമിതിയോടുകൂടി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കുന്നംകുളം നഗരസഭാ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് പ്രവർത്തകർക്കുള്ള COVID-19 രോഗപ്രതിരോധ ബോധവൽക്കരണ നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള പ്രത്യേക യോഗം ചേർന്നു. പ്രതിരോധ പ്രവർത്തനത്തിനായുള്ള മാസ്ക് വിതരണവും ആരംഭിച്ചു. കൊറോണ വൈറസിനെ നിയന്ത്രിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനും വേണ്ടി ധരിക്കേണ്ട മാസ്കുകൾ ആശാപ്രവർത്തകർ സ്വന്തം തയ്യൽ മെഷീൻ ആശുപത്രി യൂണിറ്റിൽ എത്തിച്ച് അവർ തന്നെ നിർമ്മിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനവും ഇതോടൊപ്പം ആരംഭിച്ചു. ഇതിനാവശ്യമായ തുണി കുന്നംകുളം ലാമ്യ സിൽക്സും കല്യാൺ സിൽക്സും സൌജന്യമായി നൽകി. വാർഡ് തലത്തിൽ പൊതുസ്ഥാപനങ്ങളിൽ വിതരണം ചെയ്യുന്നതിനും ഫീൽഡ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആരോഗ്യ പ്രവർത്തകർക്കും ആശാ വളണ്ടിയർമാർക്കും ഉപയോഗിക്കുന്നതിനുമുള്ള സാനിറ്റൈസർ ആശുപത്രിയിൽ വെച്ച് തന്നെ നിർമ്മിച്ച ബോട്ടിലാക്കി തയ്യാറാക്കുകയും ചെയ്തു. ഈ പ്രവർത്തനത്തിന് കുന്നംകുളം പ്രണിക കെമിക്കൽസ് പ്രതിനിധി പ്രദീപ് സഹായങ്ങൾ നൽകി. കുന്നംകുളം നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുമാഗംഗാധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ വി മണികണ്ഠൻ, നോൺ മെഡിക്കൽ സൂപ്പർവൈസർ MM സലീം, PHN PB പത്മാവതി, ഹെൽത്ത് ഇൻസ്പെക്ടർ ബിഞ്ചു ജേക്കബ് സി തുടങ്ങിയവർ നേതൃത്വം നൽകി. സിസിടിവി ന്യൂസ്, കുന്നംകുളം. ജനതാ കർഫ്യൂവും കോവിഡ് ഭീതിയും മൂലം വ്യാപാര സ്ഥാപനങ്ങളിൽ ശനിയാഴ്ച നല്ല തിരക്കാണ് ദൃശ്യമായത്. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ മാനിച്ചാണ് പലയിടത്തും കച്ചവടം നടന്നത്.
രാജ്യത്ത് കൊറോണ പടർന്നുപിടിക്കുന്ന സാഹചര്യത്തിൽ ഞായറാഴ്ചയിലെ ജനതാ കർഫ്യൂ ഉൾപ്പെടെ എത്ര ദിവസം വീട്ടിലിരിക്കേണ്ടി വരുമെന്ന ആശങ്കയിൽ ശനിയാഴ്ച പെരുമ്പിലാവിലെയും പരിസരങ്ങളിലെയും പലചരക്ക് കടകളും സൂപ്പർമാർക്കറ്റുകളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനെത്തിയ വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവരുടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു. കച്ചവടക്കാർക്ക് നേരത്തെ ആരോഗ്യപാലകർ നൽകിയ നിർദ്ദേശമനുസരിച്ചുള്ള വ്യാപാരം മാതൃകാപരമായി. ബില്ലിംഗ് കൗണ്ടർ കടയുടെ വരാന്തയിലേക്ക് മാറ്റി ബില്ലടിക്കുകയും ഫോൺ നമ്പർ വാങ്ങിവെച്ച സാധനങ്ങൾ എടുത്തുവച്ചതിനു ശേഷം ഉപഭോക്താവിനെ വിളിച്ചു പറയുകയും ചെയ്യുക വഴി കൂട്ടം കൂടി നിൽക്കൽ ഒഴിവാക്കുകയും കടയ്ക്കകത്തേക്ക് ഒരാളിൽ കൂടുതൽ കടക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്തു. ആരോഗ്യ പരിപാലകരുടെ നിർദ്ദേശമനുസരിച്ചാണ് കച്ചവടത്തിന് ഇങ്ങനെയൊരു മാതൃക നടപ്പാക്കിയതെന്ന് വ്യാപാരി കമറുദ്ദീൻ പറഞ്ഞു. അപ്പൊ അത് ഇന്നലെ എന്ന് പറഞ്ഞാല് എല്ലാ ആളുകളും ഒരുമിച്ച് വന്ന് കൂടി വന്നിട്ടേ തമ്മ തമ്മിൽ കൂട്ടിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഹെൽത്തിൻ്റെ ഭാഗത്തു നിന്നോ അങ്ങനത്തെ ഒരു ഇത്തരം സാഹചര്യം വരുമ്പോൾ എന്താ ചെയ്യേണ്ടെന്നുള്ള ഒരു ഇൻഫർമേഷനും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ സ്വമേധയ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇന്ന് അതിൻ്റെ രീതിയിലുള്ളൊരു നിലപാട് സ്വീകരിക്കാനുണ്ടായത്. എല്ലാ ആളുകളും ബില്ലും പുറത്തുനിന്ന് സ്വീകരിച്ചിട്ട് ഓരോരുത്തരുടെയും ബിൽ വൈസ് നമ്പറിൽ വിളിച്ചിട്ട് പിന്നെ ഓരോരുത്തരുടെയും സാധനങ്ങൾ കൊടുക്കാനുണ്ടായത്. സാനിറ്റൈസർ ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കിയും മാസ്ക് ധരിച്ചുമാണ് ഒട്ടുമിക്ക വ്യാപാരികളും ജീവനക്കാരും കടകളിലെത്തുന്നത്. വൈകിട്ടാറോടെ നിയന്ത്രിക്കാനാകാത്ത തിരക്ക് വർദ്ധിച്ചതോടെ പല വ്യാപാര സ്ഥാപനങ്ങളിലും താൽക്കാലികമായി കടയുടെ ഷട്ടർ താഴ്ത്തേണ്ടതായും വന്നു. മത്സ്യമാർക്കറ്റിലും തിരക്കനുഭവപ്പെട്ടു. മിക്കവരും ഒരു മാസത്തേക്കുള്ള സാധനങ്ങളാണ് വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്നത്. ചരക്ക് ലോറികൾ എത്താതിരുന്നാൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് ക്ഷാമം വരുമെന്ന ആശങ്കയിലായിരുന്നു ഉപഭോക്താക്കൾ. നല്ല തിരക്കാണ് ഇവിടെ ഈ ഷോപ്പിൽ. മിക്കവാറും ആൾക്കാരും ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്നാണ് ഇത് മേടിക്കുന്നത്. പക്ഷെ നല്ല തിരക്കാണ്. ഇനിയിപ്പോൾ എത്ര ദിവസം ഇവിടെ ഈ സ്റ്റോക്ക് ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റില്ല. മാത്രമല്ല അപ്പം ഞങ്ങൾക്കൊക്കെ വളരെ ഭീതിയിലാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ എത്രയൊന്നും മുന്നോട്ട് പോകുന്നുള്ളത്. ഇപ്പം തന്നെ രാവിലെ 11 മണി മുതൽ 5 മണി വരെ ഒന്ന് കടകളൊക്കെ ക്ലോസ് ആയി തുടങ്ങി. 5 മണിക്ക് ശേഷം ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പിന്നെ ഇവിടെ ഈ നേരത്തേക്കാണ് ശമ്പളം കിട്ടുക. അപ്പോ വന്ന് വാങ്ങിക്കാനുള്ള സെറ്റപ്പും ഇല്ല. അപ്പൊ ഈ 5 മണി എന്ന് പറയുന്നത് ആ സമയം വലിയൊരു ക്രിട്ടിക്കൽ സമയമാണ്. സിസിടിവി ന്യൂസ് പെരുമ്പിലാവ്. മദ്യശാലകൾ അടയ്ക്കണമെന്ന് എരുമപ്പെട്ടി ഫൊറോന KCBC മദ്യവിരുദ്ധ സമിതി. നിലവിലെ രോഗവ്യാപന സാധ്യതയുടെ പശ്ചാത്തലത്തിൽ മദ്യത്തിന്റെ ലഭ്യത തടയാത്ത നടപടിയിൽ എരുമപ്പെട്ടി ഫൊറോന KCBC മദ്യവിരുദ്ധ സമിതി പ്രതിഷേധിച്ചു. സർക്കാർ നിയന്ത്രണത്തിലുള്ള എക്സൈസ് നർക്കോട്ടിക് ഡിപ്പാർട്ട്മെന്റുകളെ ഊർജ്ജസ്വലമായി പ്രവർത്തിപ്പിച്ച് വ്യാജമദ്യ ലഹരി മാഫിയകളെ തടയണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഫൊറോന പ്രമോട്ടർ ഫാദർ ജോസ് പുലിക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ജോയ്സൺ ഇരുമ്പൻ, CA സണ്ണി, CA വിൻസെന്റ് എന്നിവർ സംസാരിച്ചു. കോവിഡ് വ്യാപനത്തിന്റെ നിയന്ത്രണ ഭാഗമായി ചാലിശ്ശേരി അങ്ങാടിയിലെ ഹൈസ്കൂളിന് സമീപമുള്ള പഴയ അടക്ക മാർക്കറ്റും ഉക്കദ അടക്ക മാർക്കറ്റും മാർച്ച് 23 മുതൽ 31 വരെ മുടക്കമായിരിക്കും. ഇതിനെ തുടർന്ന് അടക്കലേലം ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എരുമപ്പെട്ടി മുരിങ്ങത്തെരിയിൽ മണ്ണ്, കരിങ്കല്ല്, മണൽ എന്നിവ അനധികൃതമായി സംഭരിച്ച് വിൽപ്പന നടത്തുന്നതായി പരാതി. സ്വകാര്യ കമ്പനിയുടെ ലോറികൾ പാർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന കോമ്പൌണ്ടിലാണ് മണ്ണും കരിങ്കല്ലും മണലും സംഭരിച്ചിരിക്കുന്നത്. ഉയരത്തിൽ ചുറ്റുഭാഗവും ഷീറ്റ് ഉപയോഗിച്ച് മറച്ചാണ് അനധികൃത പ്രവർത്തനം നടത്തുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും നിയമവിരുദ്ധമായി ഖനനം നടത്തുന്ന കല്ലും മണ്ണും കമ്പനി ഗോഡൌണിൽ സൂക്ഷിച്ച് ഉയർന്ന വിലയ്ക്ക് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോമ്പൌണ്ടിനകത്തും മണ്ണെടുപ്പ് നടത്തുന്നതായും പരാതിയുണ്ട്. അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പാരമ്പര്യ കുലത്തൊഴിലിലൂടെ വരുമാനമാർഗം കണ്ടെത്തി ജീവിതം മുന്നോട്ട് നയിക്കുന്ന കുംഭാര സമുദായ വിഭാഗം നേരിടുന്നത് കൊടിയ പ്രതിസന്ധി. മുണ്ടത്തിക്കോട് തെക്കേക്കര കുംഭാര കോളനിയിലെ കളിമൺ പാത്ര നിർമ്മാതാക്കൾക്കാണ് കളിമൺ കിട്ടാനില്ലാതെയും അധികൃതരുടെ അവഗണന മൂലവും വലിയ തിരിച്ചടി നേരിടേണ്ടി വരുന്നത്. കളിമണ്ണ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് എത്തിക്കേണ്ടതാണ് വെല്ലുവിളി. വാഹനങ്ങളിൽ കൊണ്ടുവരുന്നതിനുള്ള നിയമ നടപടികളുടെ നൂലാമാലകളും ഏറെ. അതുകൊണ്ടുതന്നെ മണ്ണ് കിട്ടാതിരുന്നാൽ ദിവസങ്ങളോളം തൊഴിൽ ഇല്ലാത്ത അവസ്ഥ. ഈ അവസരം മുതലെടുത്ത് ഈ വിഭാഗത്തെ ചൂഷണം ചെയ്യുന്നവരുമുണ്ട്. മണ്ണ് കിട്ടാതാകുന്നതോടെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ സംഭരിച്ചു വെക്കാനാകില്ല. അതുകൊണ്ടുതന്നെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ കച്ചവടക്കാർ പറയുന്ന വിലയ്ക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കേണ്ട ദുരവസ്ഥയുമുണ്ടെന്നാണ് തൊഴിലാളികളുടെ വെളിപ്പെടുത്തൽ. കളിമണ്ണ് ഞങ്ങളുടെ നാട്ടിൽ കളിമണ്ണില്ലേ, മുണ്ടത്തിയോട് ഭാഗത്ത് കളിമണ്ണില്ല. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് കളിമണ്ണാണ്. കളിമണ്ണുണ്ടെങ്കിൽ ഞങ്ങളുടെ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. 32 രൂപയ്ക്ക് ഇടനിലക്കാരന് ലഭിക്കുന്ന മൺപാത്രം വിപണിയിലെത്തുമ്പോൾ 100 രൂപ വരെയാകും. ഒരു കുടുംബത്തിലെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് പണികൾ തീർക്കുന്നത്. പരമ്പരാഗത രീതിയിലും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന മെഷീൻ വഴി ആധുനിക രീതിയിലും മൺപാത്ര നിർമ്മാണം നടത്തുന്നുണ്ട് ഇവർ. മണ്ണ് അരച്ചു നൽകുന്നതിനും പാത്രങ്ങളുടെ മിനുക്കുപണികൾക്കും വീടുകളിലെ സ്ത്രീകളും സഹായിക്കും. അല്പം കലാപരമായ മികവുകൂടി വേണം ചന്തമുള്ള പാത്രങ്ങളുടെ സൃഷ്ടിക്ക്. നിർമ്മാണത്തിനാവശ്യമായ കളിമണ്ണ് നിയമക്കുരുക്കുകളില്ലാതെ തങ്ങൾക്ക് ലഭ്യമാക്കാൻ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം.
മറ്റുള്ള മേഖലയിലെ തൊഴിലാളികൾക്കുള്ളതുപോലെ തങ്ങളുടേതായി സഹകരണ സംഘമോ മറ്റോ ഇല്ലാത്തതും വെല്ലുവിളിയാകുന്നതായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഗവൺമെന്റ് ഇടപെട്ട് എത്രയും പെട്ടെന്ന് കാരണം വെച്ചാൽ ഞങ്ങൾ ഇതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യിക്കുന്നത്, കാരണം ചിലവുണ്ട് കാര്യത്തിന്. അപ്പം അതുകൊണ്ട് ഗവൺമെന്റ് ഇടപെട്ട് ഞങ്ങൾക്ക് ഓരോ ഓരോ സ്ഥലത്തും മണ്ണ് കിട്ടാനുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ഇടപെട്ട് ചെയ്യണം. പാസ്റ്റിൽ മണ്ണ് എടുക്കാൻ പാടില്ലല്ലോ, ഇപ്പോൾ പാടത്തുനിന്നാണ് ഈ മണ്ണ് കിട്ടുന്നത്, പാടത്തുനിന്ന് എടുക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഗവൺമെന്റ് അല്ല നിയമപരിധം ചെയ്യാനും പാടില്ലല്ലോ. അപ്പം എന്തായാലും ഞങ്ങളുടെ പോലത്തെ ആൾക്കാർ ഒരുപാട് പണിക്കാരുണ്ട്, അപ്പോൾ അവരെ ബുദ്ധിമുട്ട് കണ്ട് ഗവൺമെന്റ് ഇടപെട്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മണ്ണ് കിട്ടാനുള്ള എടുക്കാനുള്ള കാര്യം ചെയ്തായിരുന്നു. പ്ലാസ്റ്റിക്കിനെതിരെ നാട് യുദ്ധം പ്രഖ്യാപിച്ചതോടെ ഇവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. പ്രകൃതി സൗഹാർദ്ദവും ആരോഗ്യ സുരക്ഷയും ഒരുക്കുന്ന കളിമൺ പാത്രങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാതാക്കളായ ഇവർ വേനൽക്കാലം അടുത്തതോടെ കളിമൺ കിണർ റിങ്ങുകളും നിർമ്മിച്ചു നൽകുന്നുണ്ട്. കിണർ സംരക്ഷണത്തിനും വെള്ളം ശുദ്ധമായി നിലനിർത്തുന്നതുമായ ഇവയ്ക്ക് ആവശ്യക്കാരും ഏറെയാണ്. ആവശ്യാനുസരണം നേരിട്ട് വീടുകളിലെത്തിച്ച് കിണറിൽ ഉറപ്പിച്ചു നൽകുന്നതാണ് രീതി. ചെറുതും വലുതുമായ 3000 രൂപ മുതൽ 6000 രൂപ വരെ വിലയുള്ള റിങ്ങുകളാണ് നിർമ്മിക്കുന്നത്. എന്നാൽ കളിമണ്ണിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നത് തന്നെയാണ് പ്രധാന വെല്ലുവിളി. പാരമ്പര്യ കുലത്തൊഴിൽ രംഗത്തെ പ്രതിസന്ധികൾ തീർക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് അധികൃതർ പറയുമ്പോഴും എല്ലാം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുകയാണെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. എവിടെ കിട്ടല്ലേ, എവിടെ തന്നാലും പോലീസ് പിടിക്കലും മാത്രം തടഞ്ഞിട്ട് പണിയാൻ പറ്റില്ല. കളിമണ്ണ് കിട്ടാൻ ഞങ്ങളുടെ ജീവിതം. യുവതലമുറയിലെ പലരും മേഖല വിട്ട് മറ്റു തൊഴിലേക്ക് പോകുന്ന സ്ഥിതിയുമുണ്ട്. 28 കുടുംബങ്ങളുള്ള കോളനിയിൽ 10 കുടുംബങ്ങളാണ് തൊഴിലിൽ തുടരുന്നത്. ജില്ലയിൽ മുണ്ടത്തിക്കോട് കൂടാതെ പാത്രമംഗലം, ചൂണ്ടൽ, ആറ്റൂർ, പള്ളം, ആളൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും കളിമൺ പാത്ര നിർമ്മാതാക്കളുണ്ട്. മണ്ണിന്റെ കാര്യമില്ല, വേറെ ഒന്നുമില്ല. സർക്കാർ എന്തെങ്കിലും ഇടപെട്ട് തന്നെ ഞങ്ങൾക്ക് സ്ഥിരമായി മണ്ണ് ലഭിച്ചാൽ തങ്ങൾക്കും സ്ഥിര വരുമാനവും സാമ്പത്തിക ഭദ്രതയും ഉണ്ടാകുമെന്നും വിഷയത്തിൽ അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് ഇവരുടെ ആവശ്യം. സിസിടിവി ന്യൂസ്, വേലൂർ. ഓട്ടോ തടഞ്ഞ സംഘടന വീട്ടമ്മയ്ക്കും ഭർത്താവിനും വെട്ടേറ്റു. വീട്ടമ്മയുടെ നില ഗുരുതരം. കരിക്കാട് അരികിലാത്ത് ഷക്കീറിന് ദേഹമാസകലം വെട്ടേറ്റിട്ടുണ്ട്. 38 വയസ്സാണ്. ഭാര്യ നൌഷിജയ്ക്ക് വയറ്റിൽ കുത്തേറ്റതിനെ തുടർന്ന് ഗുരുതര നിലയിലുമാണ്. ഇരുവരെയും അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പരൂർ പടവിൽ വെള്ളമില്ല. വേനൽ മഴ പ്രതീക്ഷിച്ച് 900 ഏക്കർ പാടശേഖരങ്ങളിൽ കൃഷിയിറക്കിയ കർഷകർ ആശങ്കയിൽ. കതിര് വരുവാൻ പാകത്തിലായി നിൽക്കുന്ന മണിരത്നം, ജ്യോതി, ഉമ എന്നീ വിത്തുകളാണ് കർഷകർ ഈ വർഷം കൃഷിയിറക്കിയിട്ടുള്ളത്. 90 ദിവസം മുതൽ 140 ദിവസം വരെയാണ് പൂർണ്ണ വളർച്ചാരൂപം. ഇപ്പോൾ 40 ദിവസം മാത്രമാണ് ആയിട്ടുള്ളത്. പാടശേഖരങ്ങൾ പൂർണ്ണമായും ഹരിതവർണ്ണ ശോഭയിലാണെങ്കിലും വേനൽ കൂടുന്നതോടെ വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് ആശങ്ക സൃഷ്ടിക്കുകയാണ്. 100 അടി തോട്ടിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് ഈ ഭാഗങ്ങളിൽ കൃഷി നടത്തുന്നത്. പ്രളയം ഉണ്ടായതോടുകൂടി പാടശേഖരങ്ങളിലെ വെള്ളം വറ്റിച്ച് കൃഷിയിറക്കാൻ താമസിച്ചതാണ് വിളവെടുപ്പിന് കാലതാമസം നേരിട്ടത്. ഉപ്പുങ്ങൽ കടവിൽ പാലത്തിന്റെ അടിയിൽ 100 അടി തോട് ബണ്ട് വറ്റിവരണ്ട് കിടക്കുന്നതിനാൽ വടക്കുഭാഗത്തുനിന്ന് JCB ഉപയോഗിച്ച് ബണ്ട് ആഴം കൂട്ടി നീർച്ചാൽ ഉണ്ടാക്കി വെള്ളമടിക്കാൻ കർഷകർ ശ്രമിച്ചെങ്കിലും പ്രായോഗികവൽക്കരിക്കാൻ കഴിഞ്ഞില്ല. കതിര് വരുവാൻ പ്രായമായ ഞാറുകൾ വിളവെടുപ്പിന് ഇനിയും 1 മാസത്തിലേറെ സമയമെടുക്കും. ഇത്തരം സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ രാപ്പകലില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴും വേനൽ മഴ ചതിക്കില്ല എന്ന പ്രതീക്ഷയിലാണ് കർഷകർ. വെള്ളം കിട്ടാൻ യാതൊരു മാർഗ്ഗമില്ല. ഇപ്പോൾ കടവത്ത് വെള്ളം വരണ്ടെടുക്കുകയാണ്. കൃഷിക്കിനും വേണം 2 മാസം വെള്ളം കിട്ടാം. ഞാനിപ്പോൾ ഈ ഇപ്പോൾ പാടത്ത് പോയിട്ട് വരണം. കണ്ടൊക്കെ പറ്റി വരണ്ട് കിടക്കുകയാണ്. ഈ അവസ്ഥയിൽ പോയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മാർഗം ഗവൺമെൻറ് എന്തെങ്കിലും കണ്ടെത്തോ? CCTV ന്യൂസ്, പുന്നയൂർകുളം. പുന്നൂർക്കുളം മന്നലാങ്കുന്ന് കിണർ ബീച്ചിൽ തിമിംഗലത്തെ ചത്ത നിലയിൽ കണ്ടെത്തി. ശനിയാഴ്ച പ്രഭാത സവാരിക്കിറങ്ങിയവരാണ് ഒരാഴ്ചയോളം പഴക്കമുള്ള തിമിംഗലത്തിന്റെ ജഡം കണ്ടെത്തിയത്. ഏകദേശം 30 അടിയോളം വലിപ്പം വരുന്ന തിമിംഗലത്തിന്റെ ആന്തരിക അവയവങ്ങൾ പുറത്തുവന്ന നിലയിലായിരുന്നു. നാട്ടുകാർ വടക്കേക്കാട് പോലീസിനെയും ആരോഗ്യവകുപ്പിനെയും പഞ്ചായത്തിനെയും ചെമ്പൂക്കാവ് സോഷ്യൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും വിവരം അറിയിച്ചിരുന്നു. വടക്കേക്കാട് പോലീസിന്റെയും ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ പിന്നീട് കടപ്പുറത്ത് തന്നെ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കി സംസ്കരിച്ചു. കാട്ടകമ്പൽ പഞ്ചായത്തിലെ 2ാം വാർഡിലെ രാമപുരം കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച കുഴൽക്കിണറിൽ ചപ്പുചവറുകൾ നിറച്ചതായി പരാതി. പദ്ധതിയുടെ 2ാം ഘട്ടമായി മോട്ടോർ ഫിറ്റ് ചെയ്യുന്നതിനായി ഗ്രൌണ്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് കിണർ മൂടിയ നിലയിൽ കണ്ടത്. തുടർന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് മോട്ടോർ ഫിറ്റ് ചെയ്യാനുള്ള പ്രവൃത്തി ആരംഭിച്ചു. 5 ലക്ഷം രൂപ ചെലവിട്ട് 40 കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭിക്കുന്ന പദ്ധതിയാണ് രാമപുരം കുടിവെള്ള പദ്ധതി. സാമൂഹ്യവിരുദ്ധരാവാം ഇതിനു പിന്നിലെന്ന് വാർഡ് മെമ്പർ ഷീജ സുദീപ് ആരോപിച്ചു. പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ക്യാൻവാസിൽ വർണ്ണ വിസ്മയം ഒരുക്കി വിദ്യാർത്ഥിയായ അക്ഷയ്. അവധിക്കാലം താരങ്ങളുടെ പെൻസിൽ ചിത്രങ്ങൾ വരച്ചാണ് ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ശ്രദ്ധേയനാകുന്നത്. കൊറോണ വൈറസ് വ്യാപനം തടയാൻ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ മാസം 31 വരെ അടച്ചിട്ടിരിക്കുകയാണ്. ഈ അവധിക്കാലത്ത് ഒഴിവ് കിട്ടുന്ന സമയം പെൻസിൽ കൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കുകയാണ് തലക്കോട്ടുകര വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ 6ാം സെമസ്റ്റർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി അക്ഷയ് ടിജി. കോളേജിലെ അധ്യാപകർ നൽകുന്ന ഓൺലൈൻ പഠനത്തിന് പുറമേ കിട്ടുന്ന ഒഴിവു സമയങ്ങളിലാണ് അക്ഷയ് പെൻസിൽ ചിത്രരചനയിൽ ശ്രദ്ധ ചെലുത്തുന്നത്. മുൻപ് പല ചിത്രങ്ങളും വരച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അക്ഷയ് വരച്ച സിനിമാ താരം പൃഥ്വിരാജിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടാതെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി കെ ശൈലജയുടെ ചിത്രത്തിനും ഏറെ സ്വീകാര്യത ലഭിച്ചുവെന്ന് അക്ഷയ് പറയുന്നു. ഒരു ചിത്രം 2 ദിവസങ്ങൾ കൊണ്ടാണ് അക്ഷയ് പൂർത്തിയാക്കുന്നത്. 8ാം ക്ലാസ് മുതലാണ് പെൻസിൽ ചിത്രരചനയ്ക്ക് അക്ഷയ് തുടക്കമിടുന്നത്. അക്ഷയ് ചിത്രരചന ഔദ്യോഗികമായി പഠിച്ചിട്ടില്ല. തനിക്ക് ജന്മസിദ്ധമായി കിട്ടിയ കഴിവിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുകയാണ് അക്ഷയ്. എഞ്ചിനീയറിംഗ് പഠനത്തിലും അക്ഷയ് 1ാമതാണെന്ന് വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകർ പറയുന്നു. റിസൾട്ട് വന്ന സെമസ്റ്ററുകളിൽ 90% മുകളിൽ മാർക്ക് അക്ഷയ് നേടിയിട്ടുണ്ട്. പഠനത്തോടൊപ്പം ചിത്രരചനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അക്ഷയ്യുടെ തീരുമാനം. കോളേജിൽ ചേർന്നു, വിദ്യയിലാണ് ഞാൻ ഇപ്പോൾ പഠിക്കുന്നത്. അവിടുത്തെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ വിദ്യയിൽ ചേർന്നപ്പോൾ ഞാൻ കുറച്ച് ഒഴിവ് സമയം കിട്ടി. അപ്പോഴൊക്കെ ഞാനിതുപോലെ പെൻസിൽ, അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയത്, വരയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ ഒഴിവ് സമയത്തൊക്കെ ഞാൻ വരയ്ക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊറോണയുടെ കാരണം കൊണ്ട് ഇപ്പോൾ എല്ലാ കോളേജുകളും സ്കൂളുകളും അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഞങ്ങളുടെ കോളേജിൽ ക്ലാസ് നടക്കാത്ത കാരണം കൊണ്ട് അവരെല്ലാതും ഓൺലൈൻ കോഴ്സ് വഴിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അവരിങ്ങനെ കുറേ അസൈൻമെൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ അസൈൻമെൻറ്റൊക്കെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഫ്രീ സമയം, ഫ്രീ ടൈം കിട്ടുന്ന സമയത്താണ് ഞാനിതൊക്കെ വരയ്ക്കാറുള്ളത്. അപ്പോൾ ഈ സാറിൻ്റെ ടീച്ചർമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. കുന്നുംകുളം തെക്കുംപുറം തേരിൽ വീട്ടിൽ ഗിരീഷ് റീന ദമ്പതികളുടെ മകനാണ് അക്ഷയ്. അനുജൻ അഭയ് വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ 1ാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. സിസിടിവി ന്യൂസ് കുന്നുംകുളം. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയ മധ്യവയസ്കനെ കാണാതായതായി പരാതി. ചാവക്കാട് മുതുവട്ടൂർ ആലുംപടി പള്ളിപ്പുറത്ത് 52 വയസ്സുള്ള മോഹനെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ കാണാതായത്. സ്ഥിരമായി പുലർച്ചെ ക്ഷേത്രങ്ങളിലേക്ക് പോകാറുള്ളതാണ്. മുതുവട്ടൂർ ചെട്ടിയലക്കൽ ക്ഷേത്ര ദർശനത്തിനെത്തിയതായി കണ്ടവരുണ്ട്. തുടർന്ന് മമ്മിയൂരിലും ഗുരുവായൂരിലും ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചു പോകാറാണ് പതിവ്. വൈകിട്ടും തിരിച്ചെത്താതായതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ബന്ധുക്കൾ ചാവക്കാട് പോലീസിൽ പരാതി നൽകി. മലയാള കവിതാ വാടികയുടെ ഹൃദ്യ സൗരഭങ്ങളിൽ ഒന്നായിരുന്ന യൂസഫലി കേച്ചേരിയുടെ ഓർമ്മകൾക്ക് 5 ആണ്ട്. കവിയും ഗാനരചയിതാവും സമന്വയിച്ച വ്യക്തിത്വമായിരുന്നു യൂസഫലി കേച്ചേരിയുടേത്. ഭാവാർത്ഥ പൂർണിമയും ലളിത പദ ലാളനയും നിറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ കവിതകൾ. പേരിൽ മാത്രമല്ല കവിതയിലും യുവത്വം സൂക്ഷിക്കുന്ന ഈ അനുഗ്രഹീത കലാകാരൻ വിട പറഞ്ഞിട്ട് 5 വർഷം പൂർത്തിയാക്കുകയാണ് മാർച്ച് 21. 1954 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ ബാലപംക്തിയിൽ പ്രസിദ്ധീകരിച്ച കൃതാർത്ഥൻ ഞാൻ എന്ന കവിതയാണ് കേച്ചേരിയുടെ തൂലിക തുമ്പിൽ നിന്നും പിറന്ന പ്രഥമ സാഹിത്യരചന. മലയാളം, ഇംഗ്ലീഷ്, സംസ്കൃതം, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട് യൂസഫ് അലി. ഭാരതീയ കാവ്യ ദർശനങ്ങളുടെ സത്ത് യൂസഫ് അലിയുടെ കവിതകളിൽ ദർശിക്കാവുന്നതാണ്. കാൽപ്പനികതയും ഗൗരവവും സരസ്വതയും അവയിൽ ഒളിച്ചിരിക്കുന്നതും കാണാം. രാഘവതീ രമ്യ ശരീരം രാജിതഹാരം മാന്മഥസാരം വാർക്കുനു ചില്ലി വിമലർവല്ലി. സംസ്കൃതവും ആത്മീയതയും ഒത്തുചേരുന്നതും യൂസഫ് അലി കേച്ചേരിയുടെ പ്രത്യേകതയാണ്. മഹാത്മകതയേക്കാൾ മതനിരപേക്ഷതയായിരുന്നു അദ്ദേഹത്തിന്റെ രചനകളുടെ സവിശേഷത. ദേശ സംസ്കാരത്തിന്റെ ഓജസ് യൂസഫ് അലിയുടെ കവിതകളിൽ വേരോടിയിരുന്നു. സാധാരണക്കാരന്റെ അനുഭൂതികളെ ഉന്മേഷവത്താക്കാൻ കഴിയുന്നതായിരുന്നു രചനകളെല്ലാം. തീവ്രമായ കൃഷ്ണഭക്തിയാണ് കേച്ചേരി കവിതകളുടെ പ്രധാന സവിശേഷത. സർഗം എന്ന ചിത്രത്തിലെ കൃഷ്ണകൃപാസാഗരം, പ്രിയ എന്ന ചിത്രത്തിലെ കണ്ണിനു കണ്ണായ കണ്ണ, ധ്വനി എന്ന ചിത്രത്തിലെ ജാനകി ജാനേ എന്നീ ഭക്തിരസപ്രധാനമായ ഗാനങ്ങൾ യൂസഫ് അലി കേച്ചേരിയുടെ രചനാ വൈഭവം വെളിവാക്കുന്നതാണ്. സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുര തേൻ തുളുമ്പും, സൂര്യകാന്തി പൂക്കളെ, അഞ്ചുശരങ്ങളും പോരാതെ മന്മഥൻ, നിഞ്ചിരി സായകമാക്കി, പുഞ്ചിരി സായകമാക്കി,
തുടങ്ങിയ എത്രയോ ചലച്ചിത്ര ഗാനങ്ങളിൽ കാവ്യാത്മകമായ പ്രണയ ചാരുത നിറയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അനശ്വരമാക്കിയ ചില ഗാനങ്ങളിലൂടെ സ്വരരാഗങ്ങളുടെ ഗംഗാപ്രവാഹം മലയാളിക്ക് നിരവധി തവണ സമ്മാനിച്ച ഗാനരചയിതാവ് യൂസഫ് അലി കേച്ചേരിയുടെ തൂലിക നിലച്ചുവെങ്കിലും പ്രണയവും വിരഹവും ഭക്തിയും യൂസഫ് അലിയുടെ പാട്ടുകളിലൂടെ വേറിട്ട അനുഭവമാണ് മലയാളികൾക്ക് സമ്മാനിച്ചത്. ആശയങ്ങളുടെ ഗാംഭീര്യവും മനസ്സിന്റെ നൈർമല്യവും ഭാവനയുടെ അപൂർവതയുമെല്ലാം കൂടി ഗുരുവായൂർ ഏറത്ത് അയ്യപ്പസ്വാമി ക്ഷേത്രം ഉത്രം മഹോത്സവത്തിന് കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് ഉപഹാരങ്ങൾ നൽകി. തിരുവാതിരക്കളിയും സിനിമാറ്റിക് ഡാൻസും അവതരിപ്പിച്ച 14 പേർക്ക് ഉത്സവാഘോഷ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം എം ചന്ദ്രൻ, രഞ്ജി ചന്ദ്രൻ എന്നിവർ ചേർന്നാണ് ഉപഹാരങ്ങൾ നൽകിയത്. ദീപ ബാബു, ലക്ഷ്മി സന്തോഷ്, രമ്യ സുനിൽ, സജിത സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. കൊറോണ പ്രതിരോധത്തിന്റെ ഭാഗമായുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചും ഹാൻഡ് വാഷ് സൗകര്യം ഒരുക്കിയും വിവിധ സംഘടനകൾ. വിശദാംശങ്ങളിലേക്ക്. KSU കുന്നുംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊറോണ വൈറസ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫേസ് മാസ്ക്, സാനിറ്റൈസർ, ലഘുലേഖകൾ എന്നിവ വിതരണം ചെയ്തു. കുന്നുംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ CI KG സുരേഷിന്, KSU കുന്നുംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് കിസാഫ് കരിക്കാട് മാസ്കുകളും സാനിറ്റൈസറുകളും കൈമാറി. പോലീസുകാർക്കും തുടർന്ന് നഗരകേന്ദ്രത്തിൽ പൊതുജനങ്ങൾക്കും ഇവ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഷറഫുദ്ദീൻ പന്നിത്തടം ഉദ്ഘാടനം നിർവഹിച്ചു. KSU ജില്ലാ ജനറൽ സെക്രട്ടറി ഗോകുൽ ഗുരുവായൂർ, യൂത്ത് കോൺഗ്രസ് കുന്നംകുളം നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് മഹേഷ് തിപ്പലശ്ശേരി, KCABT കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് IH റഫീഖ്, കുന്നംകുളം ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് KR ബിനീഷ്, യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളായ മുഹമ്മദ് ഷിനാസ്, ഫയാസ്, റോഷിത്ത് എന്നിവർ നേതൃത്വം നൽകി. കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ പിസാറ്റ് കോളേജിന്റെ നേതൃത്വത്തിൽ ഹാൻഡ് വാഷിംഗ് കോർണർ ഒരുക്കി. സ്റ്റാൻഡിന് സമീപം വാഷിംഗ് കോർണർ ഇല്ലാത്ത സാഹചര്യത്തിലാണ് പിസാറ്റ് ഇടപെട്ട് ഇതിനായുള്ള സംവിധാനം ഒരുക്കിയത്. കുന്നംകുളം SI സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. അഡീഷണൽ SI ഗോകുലൻ സന്ദേശം നൽകി. പിസാറ്റ് മാനേജിംഗ് ഡയറക്ടർ PK സുനിൽ, ഡയറക്ടർ നിഖിൽ P സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചുമട്ടുതൊഴിലാളികൾ, വ്യാപാരികൾ, സ്റ്റാൻഡിലെ യാത്രക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. കൊറോണ വൈറസിനെതിരെ സംസ്ഥാന സർക്കാരിന്റെ ക്യാമ്പയിനിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെള്ളവും ഹാൻഡ് വാഷും സ്ഥാപിച്ചു. എരുമപ്പെട്ടി കൃഷിഭവൻ പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി വാർഡ് പ്രസിഡന്റ് ബിജു താണിക്കൽ ഉദ്ഘാടനം ചെയ്തു. നജീബ് കൊമ്പത്തേതിൽ, TO ഐപ്പുണ്ണി, CD കൊച്ചാപ്പൻ, MJ മോൺസി എന്നിവർ നേതൃത്വം നൽകി. എരുമപ്പെട്ടി, മങ്ങാട്, നാലാംകല്ല്, പുഴയോരം UASന്റെ നേതൃത്വത്തിൽ ബ്രേക്ക് ദി ചെയിൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മുട്ടിക്കൽ, നാലാംകല്ല്, തോട്ടുപാലം എന്നിവിടങ്ങളിലെ ബസ് സ്റ്റോപ്പുകളിൽ ഹാൻഡ് സാനിറ്റൈസർ സ്ഥാപിച്ചു. ഭാരവാഹികളായ അരവിന്ദാക്ഷൻ, രാമചന്ദ്രൻ, ജോസഫ്, അസിസ് എന്നിവർ നേതൃത്വം നൽകി. COVID-19 പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി വെള്ളർക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കടങ്ങോട് PHC കോട്ടൺ മാസ്ക് നിർമ്മിച്ചു നൽകി. വെള്ളർക്കാട് ഓട്ടോ പാർക്കിലും മാസ്കുകൾ വിതരണം ചെയ്തു. പന്നിത്തടം, വെള്ളർക്കാട്, പള്ളി സെന്റർ എന്നിവിടങ്ങളിൽ സാനിറ്റൈസർ പോയിന്റും സ്ഥാപിച്ചു. ബാങ്കിന്റെ നേതൃത്വത്തിൽ 5000 നോട്ടീസ് അച്ചടിച്ച് വിതരണം ചെയ്യുകയും ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് MT വേലായുധൻ മാസ്റ്റർ, സെക്രട്ടറി PS പ്രസാദ്, ബോർഡ് മെമ്പർമാരായ ഫ്രാൻസിസ് കൊളന്നൂർ, KN നബീർ, വി ശങ്കരനാരായണൻ, വി പരമേശ്വരൻ, MR നാരായണൻ, NK ചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊറോണ വൈറസ് ബാധയ്ക്കെതിരെ ബ്രേക്ക് ദി ചെയിൻ ക്യാമ്പയിന്റെ ഭാഗമായി കൈകഴുകൽ കേന്ദ്രമൊരുക്കി DYFI പ്രവർത്തകർ. DYFI ചൊവ്വലൂർ വെസ്റ്റ് യൂണിറ്റിന്റെയും പ്രൗഢ കലാസാംസ്കാരിക വേദിയുടെയും നേതൃത്വത്തിലാണ് കൈകഴുകൽ കേന്ദ്രങ്ങൾ സജ്ജമാക്കിയത്. കൈകഴുകൽ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം DYFI കണ്ടാണശ്ശേരി മേഖലാ സെക്രട്ടറി KP സുരേഷ് നിർവഹിച്ചു. DYFI യൂണിറ്റ് സെക്രട്ടറി അജിത്, പ്രസിഡന്റ് മനീഷ, പ്രൗഢ കലാസാംസ്കാരിക വേദി സെക്രട്ടറി ഷെറിൻ, അഖിൽ എന്നിവർ നേതൃത്വം നൽകി. കൊറോണ വ്യാപനത്തിനെതിരെ കൈകഴുകൽ കേന്ദ്രങ്ങൾ ഒരുക്കി AIYF പ്രവർത്തകർ. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ മറ്റം ഗ്രൗണ്ട് പരിസരത്താണ് കൈകഴുകൽ കേന്ദ്രം സജ്ജമാക്കിയത്. AIYF ജില്ലാ സെക്രട്ടറി രാകേഷ് കണിയാമ്പറമ്പിൽ കൈകഴുകൽ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നേതാക്കളായ ശിവൻ വാഗ, വിനീഷ് മാസ്റ്റർ, അനിൽ ആട്ടയൂർ, രാഹുൽ എന്നിവർ നേതൃത്വം നൽകി. മറ്റം ഗ്രൗണ്ടിന് സമീപത്തുള്ള ഓട്ടോ പാർക്കിലെ തൊഴിലാളികൾക്കും സമീപത്തെ വ്യാപാരികൾക്കും മാസ്കുകളും വിതരണം ചെയ്തു. COVID-19 പ്രതിരോധത്തിന്റെ ഭാഗമായി ഗാന്ധിദർശൻ വേദിയുടെ ആഭിമുഖ്യത്തിൽ ചാവക്കാട് ബസ് സ്റ്റാൻഡിന് മുമ്പിൽ ഹാൻഡ് വാഷ് സൗകര്യമൊരുക്കി.
ചാവക്കാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വി ഷാനവാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കൗൺസിലർമാരായ കെ എസ് ബാബുരാജ്, പി വി പീറ്റർ, വി മുഹമ്മദ് ഗൈസ്, കെ വി യൂസഫ് അലി, കെ ബി വിജു, എ കെ മുഹമ്മദ് അലി, എം ബഷീർ, ഷക്കീർ മുട്ടിൽ, പി കെ കബീർ, കെ വി ജാലുദ്ദീൻ, അബ്ബാസ്, നിസാമുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. കോവിഡ് 19 വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ആറാങ്കല്ലിലെ ന്യൂ ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ക്ലബ്ബ് പരിസരത്ത് ഹാൻഡ് വാഷ് കോറൻ ഒരുക്കി. പ്രദേശത്തെ വീടുകളിൽ ലഘുലഘിയും വിതരണം ചെയ്തു. ചാവക്കാട് സൈ ആനന്ദ് കെ പി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ടി എച്ച് അജ്നാസ് അധ്യക്ഷനായി. ഷിഹാബ്, ഹനസ്, ഷമീർ, റഷീദ് എന്നിവർ സംസാരിച്ചു. ഗുരുവായൂരിലെ വ്യാപാരികളുടെ സംഘടനയായ ട്രേഡേഴ്സ് കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ടവൽ വിതരണം ചെയ്തു. മഞ്ജുലാൽ പരിസരത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ എം രതി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ടി സി സി പ്രസിഡന്റ് പി എ ആൻഡോ അധ്യക്ഷത വഹിച്ചു. സി ഡി ജോൺസൺ, ടി കെ പരമേശ്വരൻ, പി എ അരവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. ബ്രേക്ക് ദി ചെയിൻ ക്യാമ്പയിനിന്റെ ഭാഗമായി ഗ്രാമവേദി പ്രവർത്തകർ ഗുരുവായൂരിൽ കൈകഴുകൽ കേന്ദ്രം സജ്ജീകരിച്ചു. പുത്തമ്പല്ലി പാലഞ്ചേരി നാരായണൻ റോഡിലാണ് കൈകഴുകൽ സൗകര്യം ഒരുക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ എം രതി ഉദ്ഘാടനം ചെയ്തു. കെ എം മുഗീഷ് അധ്യക്ഷത വഹിച്ചു. കൊറോണ വൈറസിനെതിരെ സംസ്ഥാന സർക്കാരിന്റെ ബ്രേക്ക് ദി ചെയിൻ ക്യാമ്പയിനിന്റെ ഭാഗമായി എയ്യാൽ കാർത്തിയേനി ദേവീക്ഷേത്ര പരിസരത്ത് മേഘ കേബിൾ നെറ്റ്വർക്കിന്റെയും അക്ഷര ക്രിയേറ്റീവ് ക്ലബിന്റെയും നേതൃത്വത്തിൽ വ്യക്തിശുചിത്വം ഉറപ്പുവരുത്താനായി വെള്ളവും ഹാൻഡ് വാഷും സ്ഥാപിച്ചു. എയ്യാൽ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയത്തിലെ വികാരി ഫാദർ ആന്റണി അമുതൻ ഉദ്ഘാടനം നിർവഹിച്ചു. മേഘ കേബിൾ വിഷൻ നിജീബ് കൊമ്പത്തേതിൽ അക്ഷര ക്രിയേറ്റീവ് അംഗങ്ങളായ സതീശൻ, അശോകൻ, ബിജു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബ്രേക്ക് ദ ചെയിൻ കൈവിടാതിരിക്കാം, കൈകഴുകാം എന്ന സന്ദേശത്തിന്റെ ഭാഗമായി അൻസാർ ആശുപത്രിക്ക് സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പൊതുജനങ്ങൾക്ക് കൈ കഴുകാനുള്ള സൌകര്യമൊരുക്കി ആശുപത്രി ജീവനക്കാരുടെ കൂട്ടായ്മയായ വൈറ്റ് ഹാർട്സ്. ഡോക്ടർ മുഹമ്മദ് നിസാർ കൈ കഴുകി ഉദ്ഘാടനം ചെയ്തു. ഹോസ്പിറ്റൽ ഡെപ്യൂട്ടി ഡയറക്ടർ പി എ ഷഹീദ്, പൊതുപ്രവർത്തകൻ എം എ കമറുദ്ദീൻ, വൈറ്റ് ഹാർട്സ് പ്രസിഡന്റ് ആഷിഫ് റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. ചാലിശ്ശേരി ജനമൈത്രി പോലീസ് ഉച്ചഭാഷണി ഉപയോഗിച്ച സ്റ്റേഷൻ പരിധിയിൽ ബോധവൽക്കരണം നടത്തി. ശനിയാഴ്ച രാവിലെ മെയിൻ റോഡ് സെന്ററിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അക്ബർ ഫൈസൽ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഓരോ ജംഗ്ഷനുകളിലും പോലീസ് ബോധവൽക്കരണ ലഘുലേഖകളും വിതരണം ചെയ്തു. ചാലിശ്ശേരി, പെരിങ്ങോട്, കറുകപുത്തൂർ, കൂറ്റനാട്, കപ്പൂർ, തിരുമറ്റിക്കോട് എന്നീ സ്ഥലങ്ങളിലാണ് വാഹനം പര്യടനം നടത്തിയത്. വാർഡ് മെമ്പർ പ്രദീപ് ചെറുവാശ്ശേരി, ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രശാന്ത്, എസ് ഐ അനിൽ മാത്യു, ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ രതീഷ്, ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. പുന്നൂർക്കുളം പഞ്ചായത്തിൽ 25 കേന്ദ്രങ്ങളിൽ സാനിറ്റൈസറുകൾ സ്ഥാപിച്ചു. പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ വൃത്തിയാക്കി അതിന്റെ ഒരു ഭാഗം ചതുരത്തിൽ വെട്ടിത്തുറന്ന് അതിലാണ് സാനിറ്റൈസർ കുപ്പികൾ വയ്ക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ സാനിറ്റൈസർ കുപ്പികൾ നിറയ്ക്കും. കുപ്പി സ്ഥാപിക്കുന്ന ഭാഗത്ത് ബ്രേക്ക് ദി ചെയിൻ ബോർഡും സ്ഥാപിച്ചു. അതിനായി ഓരോ ഭാഗത്തും പ്രത്യേകം സാംസ്കാരിക സമിതികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങളിൽ പതിക്കാനുള്ള ബ്രേക്ക് ദി ചെയിൻ സ്റ്റിക്കറും പഞ്ചായത്ത് അച്ചടിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ പ്രസിഡന്റ് എ ഡി ദനീപ് ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രസാരഥി പുന്നൂർക്കുളം വടക്കേക്കാട് പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാസ്ക്, ഹാൻഡ് വാഷ് എന്നിവ വിതരണം ചെയ്തു. പുന്നൂർക്കുളം ആൽത്തറയിൽ ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി ഉദ്ഘാടനം ചെയ്തു. ബിജെപി പുന്നൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി രാജു, സെക്രട്ടറി സുമീഷ്, ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി രവി, സെക്രട്ടറി ഉദയൻ എ എസ്, ഗ്രൂപ്പ് മെമ്പർമാരായ ഹരിഹരൻ, കുണ്ടണി, റനീഷ് കൊട്ടിലിങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. പുനിയൂരിൽ ബിജെപി നേതാവ് സുജീനും വടക്കേക്കാട് നിജു ചക്കിത്തറയും ഉദ്ഘാടനം ചെയ്തു. ദിലീപ് വാഴപ്പള്ളി, ബിനീഷ് അകലാട് എന്നിവർ സംസാരിച്ചു. ബ്രേക്ക് ദി ചെയിൻ ക്യാമ്പയിനിന്റെ ഭാഗമായി കുരഞ്ഞിയൂരിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി ഹാൻഡ് വാഷ് കോർണർ സ്ഥാപിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ഐ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പുനിയൂർ സൊസൈറ്റി ഡയറക്ടറും ബൂത്ത് പ്രസിഡന്റുമായ ഷെജീർ ആർ വി, ബിജോയ് വെള്ളറ, കോൺഗ്രസ് പ്രവർത്തകരായ യൂനസ് കരിപ്പോട്ട്, ഷിഫിൻ, നൌഫൽ, ഷാഹിദ്, നയിം എന്നിവർ നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, സിസിടിവി. വേണമെങ്കിൽ വാഴ തണ്ടിലും കായ്ക്കും. മരത്തംകോട് കിടങ്ങൂർ അവിട്ടം നിവാസിൽ ഷാജിയുടെ വീട്ടുവളപ്പിൽ നട്ട റോബസ്റ്റ വാഴയിലാണ് ഈ കൗതുക കാഴ്ച. ഒരു വർഷം മുൻപാണ് വീടിന്റെ ഒരു വശത്തായി ഈ വാഴ നട്ടത്. നല്ല പരിചരണവും ഉണ്ടായിരുന്നു. പിന്നീട് നോക്കിയപ്പോൾ വീട്ടുകാരെ അത്ഭുതപ്പെടുത്തി. വാഴത്തടിയിൽ നിന്ന് പുറത്തേക്ക് തള്ളിവരുന്ന രീതിയിൽ വാഴക്കുല ഉണ്ടാകുന്നത് കണ്ടു. ഇപ്പോൾ നാട്ടുകാർക്കും ഇത് കൗതുക കാഴ്ചയായി മാറിയിരിക്കുകയാണ്. സാമാന്യം ഉയരത്തിൽ തന്നെ വളർന്നുണ്ടായ റോബസ്റ്റ വാഴയാണ് തണ്ടിൽ കുലച്ച് വ്യത്യസ്തനായത്. ഇങ്ങനെ ഒരു അനുഭവം ആദ്യമാണെന്ന് വീട്ടുകാർ പറയുന്നു. കൗതുക കാഴ്ച കാണാൻ ഷാജിയുടെ വീട്ടിൽ നിരവധി ആളുകൾ എത്തുന്നുണ്ട്. മുത്തൂറ്റ് ഫിനാൻസ് ജീവനക്കാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് കാട്ടകാമ്പാൽ പഴഞ്ഞ് ബ്രാഞ്ചിന് മുന്നിൽ സമരസമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എഫ് ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ വൈസ് പ്രസിഡന്റ് വി എസ് സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ബാബു പുലിക്കോട്ടിൽ ടി സി ചെറിയാൻ, വി കെ ബാബുരാജ് എന്നിവർ സംസാരിച്ചു. ഇനി നവമാധ്യമ കാഴ്ച. വാർദ്ധക്യം ആഘോഷിക്കാനുള്ളതാണ്. പ്രായത്തിന്റെ അവശതകളിലും അതെല്ലാം മറന്ന് ജീവിതം സന്തോഷകരമാക്കാൻ ശ്രമിക്കുന്നവരുമുണ്ട്. കുന്നംകുളത്ത് നിന്ന് ജോഫി നൽകിയ ദൃശ്യം.
ഹൃദയ സഖി നീ അരികിൽ വരൂ, കനവുകളിൽ നീ മധുപകരൂ, രാഗമനോഹരി നീ അണയുമ്പോൾ മമവിഴികളിൽ ഒരു പുതുമലർ വിടരുകയായി. സ്വർണവില. ഇന്നത്തെ സ്വർണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ബലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ബലായ ജംഗ്ഷൻ, കുന്നംകുളം. സ്വർണം ഗ്രാമിന് 3,800 രൂപ, പവന് 30,400 രൂപ. ഇന്നത്തെ സ്വർണവില നിങ്ങൾക്കായി സമർപ്പിച്ചത് ബലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ബലായ ജംഗ്ഷൻ, കുന്നംകുളം. ചരമം. തിച്ചൂർ കരിമ്പിൽ ചേറ്റുവളപ്പിൽ ഔദൽ മകൻ ബാവ എന്ന മുഹമ്മദ് നിര്യാതനായി 82 വയസ്സായിരുന്നു. ഖബറടക്കം പള്ളിപ്പാടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. അയിനൂർ നെയ്യൻ കൊച്ചുകുഞ്ഞൻ ഭാര്യ തങ്കമണി നിര്യാതയായി 72 വയസ്സായിരുന്നു. സംസ്കാരം പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ സെമിത്തേരിയിൽ നടത്തി. സജി, റെജി എന്നിവർ മക്കളാണ്. ഗുരുവായൂർ തിരുവേങ്കിടം ഹൌസിംഗ് ബോർഡിന് സമീപം വടക്കൻ അന്തോണി നിര്യാതനായി 76 വയസ്സായിരുന്നു. സംസ്കാരം ഗുരുവായൂർ സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ നടത്തി. റോസിയാണ് ഭാര്യ. സണ്ണി, റീന, മിനി എന്നിവർ മക്കളാണ്. കുന്നംകുളം പഴുനാന പരേതനായ കണ്ടംകുളങ്ങര ശശീന്ദ്രൻ ഭാര്യ സുഭാഷിണി നിര്യാതയായി 62 വയസ്സായിരുന്നു. ജയ്ത, ചൈതന്യ, ശരത് എന്നിവർ മക്കളാണ്. സംസ്കാരം ഞായറാഴ്ച രാവിലെ 7 മണിക്ക് വീട്ടുവളപ്പിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് 12 പേർക്ക് കൂടി രോഗബാധ സ്ഥിരീകരിച്ചു. ഇതോടെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 52. രോഗം സ്ഥിരീകരിച്ചവരെല്ലാം വിദേശത്തു നിന്ന് വന്നവരെന്നും സർക്കാർ നിർദ്ദേശങ്ങൾ മാനിച്ചില്ലെങ്കിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി. കോവിഡ് 19 പടരുന്ന പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണങ്ങൾ. കർണാടകയും തമിഴ്നാടുമായുള്ള അതിർത്തികൾ അടച്ചു. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ജനതാ കർഫ്യൂവിൽ ഞായറാഴ്ച രാജ്യം നിശ്ചലമാകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തരെ പ്രവേശിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതോടെ ശനിയാഴ്ച മുതൽ ക്ഷേത്ര പരിസരം വിജനം. 4 നടകളിലെയും കടകളും അടച്ചിട്ടു. ക്ഷേത്രത്തിൽ 23 നടക്കാനിരുന്ന മേൽശാന്തി തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. പരൂർ പടവിൽ വെള്ളമില്ല. വേനൽമഴ പ്രതീക്ഷിച്ച് 900 ഏക്കർ പാടശേഖരത്തിൽ കൃഷി ഇറക്കിയ കർഷകർ ആശങ്കയിൽ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും സിസിടിവി ചാനൽ തത്സമയം കാണുവാനുമായി ഞങ്ങളുടെ വെബ്സൈറ്റ് CCTV online.tv സന്ദർശിക്കുക. നമസ്കാരം.